ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു മെക്സിക്കൻ ഡിഷാണ് ചിക്കൻ എൻചിലാഡാസ്. ഇത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ നിന്ന് ടോർട്ടിയ സോസും മേടിക്കാൻ കിട്ടും. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീട്ടിൽ തന്നെ നമ്മൾ അതിൻ്റെ സോസും ടോർട്ടിയ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് വേഗം തന്നെ അതിൻ്റെ റെസിപ്പിയിലേക്ക് പോവാം. ഡോ തയ്യാറാക്കാം. 1 കപ്പ് ആട്ട, 1/4 കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ ഗീ, 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 പിഞ്ച് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഇത് പൊടിച്ചാണെങ്കിലും ചേർക്കാം, 2 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ, ഇത് നിഡോ പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് മാവ് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ഡോ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഒരു നനഞ്ഞ ടവൽ കൊണ്ട് പൊതിഞ്ഞു വയ്ക്കാം. നമ്മൾ എന്നിട്ട് ഇനി ഇതൊരു 1 മണിക്കൂറോളം തണുപ്പടിക്കാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത്, അതായത് നോർമൽ ടെമ്പറേച്ചറുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്കിനി കാണാം. അപ്പോൾ നമ്മുടെ ടോർട്ടിയാസിൻ്റെ മാവ് ഞാനൊരു ചപ്പാത്തി പരുത്തി പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം. പാൻ നല്ലോണം ചൂടായി. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടോർട്ടിയാസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ എൻചിലാഡയ്ക്ക് വേണ്ട സോസ് റെഡിയാക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2-3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്. നമ്മളിപ്പോൾ ഗാർലിക് പേസ്റ്റും ഇഞ്ചി പേസ്റ്റും ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ മൈദ ഇടുകയാണ്. 1 ടേബിൾ സ്പൂൺ കശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ ജീര പൗഡർ, 1 ടീസ്പൂൺ പപ്രിക്ക പൗഡർ, 1/2 ടീസ്പൂൺ ഉപ്പ്. ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പ്യൂരി ഇടുകയാണ്. 1 സാഷേ മാഗിയുടെ ചിക്കൻ മസാല പൗഡറാണ് ഇത്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ 2 ടേബിൾ സ്പൂൺ കോൺ സ്റ്റാർച്ച് എടുക്കുക. അതിലേക്ക് സ്വല്പം വെള്ളം ചാലിച്ച് മിക്സ് ചെയ്ത് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഈ ചാറൊന്ന് കുറുകി വരാൻ വേണ്ടി നമ്മളിത് ചെയ്തേ. കുറച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ സോസ് റെഡിയായി. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് 1 ഫുൾ വൈറ്റ് ഓണിയൻ തിന്നായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റ്, 1 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്. ഇതിലേക്ക് നമ്മൾ 1 വലിയ റെഡ് ചില്ലി അരിഞ്ഞത്, പിന്നെ കുറച്ച് ഹാലപ്പിനോസ് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ പുറത്തേക്ക് ഇത് നമ്മൾ വേവിച്ച ചിക്കൻ ഷ്രെഡ് ചെയ്ത് വെച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ്, കുറച്ച് ഒറിഗാനോ, 1 സ്പൂൺ പെപ്പർ പൗഡർ. നല്ലോണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സോസ് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ ഇറങ്ങിയ വെള്ളം വറ്റുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, അത്രേ മതി. ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അവനിൽ വെക്കുന്ന ട്രെയിൽ കുറച്ച് സോസ് ആദ്യം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഷ്രെഡഡ് ചീസ് ഇട്ട് കൊടുക്കണം. നമുക്കിത് റോൾ ചെയ്യാം. നമ്മളിനി ഇതിലേക്ക് നമ്മുടെ സോസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഷ്രെഡഡ് ചീസ് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നമ്മൾ ചീസ് ഇട്ട് കൊടുക്കണം. ഇതിനി നമ്മൾ 175 ഡിഗ്രി സെൽഷ്യസിൽ പ്രീഹീറ്റായ അവനിൽ വെച്ച് ബേക്ക് ചെയ്യണം.
ഒരു 20-25 മിനിറ്റ് ബബിൾസ് വരുന്നവരെ ബബിൾസ് 20-25 മിനിറ്റ് മുന്നേ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ ഓഫ് ചെയ്യാം. നമ്മുടെ അവനിപ്പം 175 ഡിഗ്രി പ്രീ ഹീറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെച്ചു കൊടുക്കാണ്. അപ്പം നമ്മുടെ ചിക്കൻ എൻചിലാഡാസ് റെഡി ആയിട്ടുണ്ട്. ഞാൻ അവനിൽ നിന്ന് എടുത്തിട്ട് ഇതൊരു 10 മിനിറ്റ് തണുക്കാൻ വെച്ചു. എന്നിട്ട് ഇനിയിപ്പം നമുക്കിത് സെർവ് ചെയ്യാം.